हाई फ्रेंड्स एल्लावर्क्कुम सुखाणेन्न विश्वसिक्कुन्नु डेली अप्डेटिलेक्क एल्लावर्क्कुम स्वागतम नाळे मार्च 5 വെള്ളിയാഴ്ച ദിവസത്തെ റേഷൻ വിതരണത്തെക്കുറിച്ചും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏതാനും ചില കാര്യങ്ങളെക്കുറിച്ചുമാണ് ഈ വീഡിയോയിലൂടെ വ്യക്തമാക്കുന്നത് വീഡിയോയിലേക്ക് ഇറക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ബെൽ ഐക്കൺ എനേബിൾ ചെയ്തു വെക്കുക ആദ്യമായി പറയാനുള്ളത് റേഷൻ വിതരണം തന്നെയാണ് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട രണ്ട് ദിവസങ്ങൾ മാത്രമാണ് ഇനിയുള്ളത് അതായത് ഫെബ്രുവരി മാസത്തെ ഭക്ഷ്യവിഹിതങ്ങൾ വാങ്ങാനുള്ളവർക്കുള്ള അവസാന അവസരമാണ് നാളെയും മറ്റന്നാളും ഉള്ളത് മാർച്ച് 6ാം തീയതിയോട് കൂടി ഫെബ്രുവരി മാസത്തെ ഭക്ഷ്യവിഹിതങ്ങൾ കൈപ്പറ്റാനുള്ള ദിവസം അവസാനിക്കുകയാണ് 8ാം തീയതി തിങ്കളാഴ്ച മുതൽ മാർച്ച് മാസത്തെ ഭക്ഷ്യവിഹിതങ്ങളുടെ വിതരണം ആരംഭിക്കുകയും ചെയ്യും ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഫെബ്രുവരി മാസത്തെ ഭക്ഷ്യകിറ്റാണ് അതിന്റെ വിതരണം സജീവമായി തുടരുകയാണ് ഇപ്പോൾ ഏകദേശം എല്ലാ സ്ഥലങ്ങളിലും സ്റ്റോക്കുകൾ റേഷൻ കടകളിൽ എത്തി അതുമൂലം തന്നെ എല്ലാ റേഷൻ കാർഡുള്ള ആളുകൾക്കും കാർഡിന്റെ നിറം നോക്കാതെ തന്നെ റേഷൻ ഭക്ഷ്യ കിറ്റിൻ്റെ വിതരണം സജീവമായിട്ട് നടക്കുന്നുണ്ട് ഏതാനും ചില സ്ഥലങ്ങളിൽ മാത്രം കിറ്റിൻ്റെ സ്റ്റോക്ക് എത്താത്തത് മൂലം വെള്ള റേഷൻ കാർഡുള്ള ആളുകൾക്കൊന്നും കിറ്റ് കിട്ടുന്നില്ല എന്നുള്ളത് കമൻറ്റുകളിലൂടെ കാണാനിടയായി അത് ഒറ്റപ്പെട്ട സംഭവമാണ് എന്നുള്ളത് ഓർമ്മിപ്പിക്കുന്നു അപ്പോൾ ഈ ഒരു രീതിയിലാണ് റേഷൻ വിതരണവും ഭക്ഷ്യ കിറ്റിൻ്റെ വിതരണവും നടക്കുന്നത് റേഷൻ വിഹിതങ്ങൾ പല സാധനങ്ങളും റേഷൻ കടകളിൽ സ്റ്റോക്ക് കുറഞ്ഞിട്ടുണ്ടാവും എങ്കിലും നിങ്ങൾ ആരെങ്കിലും ഫെബ്രുവരി മാസത്തെ ഭക്ഷ്യവിഹിതങ്ങൾ വാങ്ങാൻ ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോയിട്ട് വാങ്ങാവുന്നതാണ് ഉള്ള സാധനങ്ങൾ കൈപ്പറ്റാവുന്നതാണ് ആട്ടയുടെയൊക്കെ ലഭ്യത കുറഞ്ഞ് ആട്ടയുടെ എണ്ണം കുറയാൻ സാധ്യതയുണ്ട് 1 മുതൽ 3 വരെ ആട്ടയാണ് നീരാവെള്ള റേഷൻ കാർഡുള്ള ആളുകൾക്ക് ലഭിക്കുന്നത് അത് ചിലപ്പോൾ 1 ലഭിക്കാനേ സാധ്യതയുള്ളൂ അപ്പോൾ ഇങ്ങനെയാണ് റേഷൻ വിതരണത്തിൻ്റെ കാര്യം ഇനി പറയാനുള്ളത് മറ്റ് ചില കാര്യങ്ങളാണ് അതായത് 1ാമതായി സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകളുടെ വിതരണം സജീവമായി പുരോഗമിക്കുകയാണ് ഇന്ന് വരെ ആയിരുന്നു അതിൻ്റെ വിതരണം എന്ന് പറഞ്ഞിരുന്നു എങ്കിലും ചില ആളുകൾക്ക് ഇതിൻ്റെ വിതരണം പൂർത്തീകരിക്കാൻ കഴിയാത്തതുകൊണ്ട് ചില ആളുകൾക്ക് വിതരണം തുടരും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത് ബാങ്ക് ഇടപാടുകൾ നടത്തുന്നവർ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് 1 ലക്ഷം രൂപ നിക്ഷേപിക്കുകയോ പിൻവലിക്കുകയോ ചെയ്യുന്ന ആളുകളുടെ ഇടപാടിൽ എന്തെങ്കിലും അസ്വാഭാവികത തോന്നിയാൽ ആ വിവരം ഇലക്ഷൻ കമ്മീഷനെ അറിയിക്കണമെന്ന് ഇലക്ഷൻ കമ്മീഷൻ എല്ലാ ബാങ്കുകളോടും ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഓർക്കുക അതുകൊണ്ട് ആവശ്യമില്ലാത്ത ഇടപാടുകൾ പോയി കുരുക്കിൽ പെടാതെ ഇരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അതൊരു പ്രധാനപ്പെട്ട അറിയിപ്പാണ് എല്ലാവരും മാക്സിമം ശ്രദ്ധിക്കുക ഇനി ഇന്നത്തെ സ്വർണം നിരക്കാണ് പറയുന്നത് സ്വർണത്തിന് വീണ്ടും വില കുറഞ്ഞിരിക്കുകയാണ് ഇന്നത്തെ സ്വർണവില ഗ്രാമിന് 4180 രൂപ പവന് 33440 രൂപ അപ്പോൾ ഇത്രയാണ് നാളത്തെ അറിയിപ്പുകളായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത് പറഞ്ഞ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് മനസ്സിലാക്കണമെന്ന് കരുതുന്നു ഇതുപോലുള്ള റേഷൻ അപ്ഡേറ്റുകളും മറ്റ് ഇൻഫർമേറ്റീവ് വീഡിയോകളും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ദൂരേക്കും ബൈ ബൈ